വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ പോകുന്നത് സൂചിപ്പാറ വെള്ളച്ചാട്ടം കാണാനാണ്. ഇവിടുന്ന് 24 കിലോമീറ്റർ ദൂരമുണ്ട് അവിടത്തേക്ക്. നമ്മൾ ബൈക്കിനാണ് പോകുന്നത്. പിന്നെ നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം. ഹായ്, അപ്പം നമ്മളിതാ പോവാണ്. അപ്പം നമ്മൾ എവിടെയാണ് ഞാൻ പോകുന്നത്? ഏത് വാട്ടർഫോൾ? ഹായ് ഗായ്സ്, അപ്പോൾ ജാൻ പറഞ്ഞതുപോലെ ഞങ്ങൾ വാട്ടർഫോൾസ് കാണാൻ പോവുകയാണ്. ഞങ്ങൾ ആക്റ്റീവിലാണ് പോകുന്നത് കേട്ടോ. ഇത് ആക്ച്വലി ഞങ്ങൾ റെൻറ്റിനെടുത്തതാണ്. പെർ ഡേ റേറ്റ് വരുന്നത് 500 ആണ്. പ്ലസ് ഇതിൻ്റെ കൂടെ ഡെപ്പോസിറ്റ് വരുന്നുണ്ട്. അത് റീഫണ്ടബിൾ ആണ്. 500 ആണ് ഡെപ്പോസിറ്റ് വരുന്നത്. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ 60 ആണ് സ്പീഡ് വരുന്നത്. അതിൽ കൂടുതൽ നമുക്ക് പോകാൻ പറ്റില്ല. അവരെന്തോ ലിമിറ്റ് എന്തോ സംതിങ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സൂചിപ്പാറയിലേക്ക് പോവുകയാണ്. നല്ല അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. നമ്മൾ ബൈക്കിന് പോകുമ്പോൾ നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞങ്ങളിത് ഏകദേശം സൂചിപ്പാറ എത്തിയിട്ടുണ്ട്. സൂചിപ്പാറയല്ല, അടുത്ത ഒരു സ്ഥലം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി. കാരണം ത്രൂ ഔട്ട് വണ്ടിയിൽ ഇരുന്നതല്ലേ, അപ്പോൾ ചെറിയൊരു ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ച് ഇവിടെ ഇറങ്ങിയതാണ്. ഇവിടെ നിന്ന് 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ സൂചിപ്പാറയ്ക്ക്. പക്ഷേ എനിക്കൊന്ന് 2 കിലോമീറ്റർ എന്ന് പറഞ്ഞാലും അതായത് വരുന്നത് 22 കിലോമീറ്റർ എന്നായിരുന്നു ഞങ്ങളടുത്ത് പറഞ്ഞത്. പക്ഷെ നമ്മൾ ഒരുപാട് ട്രാവൽ ചെയ്തിട്ടാണ് കേട്ടോ ഇവിടെ എത്തിയത്. അപ്പോൾ ഇതാണ് നമ്മൾ സൂചിപ്പാറ കവാടം. അപ്പം ഞങ്ങളിവിടെ എത്തി. ഇനി ഇത് നമ്മളെ സിബ് ലൈൻ. ഞങ്ങൾ ജസ്റ്റ് മഴ കിട്ടിയായിരുന്നു കേട്ടോ വരുന്ന വഴി. അപ്പോൾ മഴ പെയ്ത സമയത്ത് ഞങ്ങൾ അടുത്തുള്ളൊരു ബസ് സ്റ്റോപ്പിലേക്ക് കയറി നിന്നതാണ്. അപ്പോൾ ഇവിടെ കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്. ഇവിടെ ചെറിയൊരു കുഞ്ഞി കടയുണ്ട്. അതായത് നമുക്ക് അറ്റ്ലീസ്റ്റ് കോഫി, അതുപോലെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ മഴയുള്ള സമയത്ത് ഞങ്ങളിവിടെ കയറി നിന്നു. അപ്പോൾ മഴ പോയപ്പോൾ ഞങ്ങളിത് വീണ്ടും യാത്ര തുടങ്ങി. അപ്പോൾ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അവിടെ ബോർഡിൽ എഴുതി വെച്ചത് 2 കിലോമീറ്റർ എന്നാണ് കേട്ടോ. പക്ഷേ 2 കിലോമീറ്റർ ഒന്നുമല്ല, ഞങ്ങൾ കുറേ ട്രാവൽ ചെയ്ത പോലെ തോന്നി. അപ്പം നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കിങ്ങനെ സ്ഥലങ്ങളെല്ലാം കണ്ട് എൻജോയ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ബൈക്ക് തന്നെയാണ്, മഴയില്ല എങ്കിൽ. ഓക്കെ. അപ്പം ഞങ്ങളിത് സൂചിപ്പാറ സ്പോട്ടിലെത്തി. ഇതാണ് സൂചിപ്പാറ. ഇതാണ് ആക്ച്വലി പ്ലേസ് കേട്ടോ. നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്യണം, പിന്നെ ടിക്കറ്റ് എടുക്കണം. അപ്പം നമ്മൾ വണ്ടി അവിടെ ശരത്തേട്ടൻ കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ശരത്തേട്ടൻ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മോനെയും കൊണ്ട് ഇവിടെ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കുണ്ട് ഈ സൂചിപ്പാറ തന്നെ. അപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് താഴോട്ട് ഞങ്ങൾ ഇറങ്ങി. പക്ഷേ അവിടെ നമ്മളിത് ഞാൻ പറഞ്ഞില്ല, രാവിലെ 5 to 6 PM വരെ നമുക്ക് ടിക്കറ്റ് കിട്ടുള്ളൂ. അപ്പോൾ 6 ആയിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് റിട്ടേൺ വരണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലേറ്റ് ആവണ്ടെന്ന് കരുതി ഞങ്ങൾ നേരെ ടിക്കറ്റ് എടുക്കാൻ പോയി. ഇത് അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെ ടിക്കറ്റ് കൗണ്ടറാണ് കേട്ടോ. അപ്പോൾ താഴോട്ടാണ് ഇതിൻ്റെ പാർക്ക് വരുന്നത്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ നമ്മളെ സ്പോട്ടിലേക്ക് പോവുകയാണ്. ഇവിടുന്നൊരു 1 കിലോമീറ്റർ നമുക്ക് നടക്കാനുണ്ട് സൂചിപ്പാറയിലേക്ക്. അപ്പോൾ ഓൾറെഡി നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ടിക്കറ്റ് പെർ ഹെഡ് 65 ആണ്. ഓക്കെ. അപ്പോൾ ഇവിടുന്ന് കറക്റ്റ് 1 അല്ല 1 കിലോമീറ്റർ നടക്കാൻ വേണ്ടി ചെക്കിംഗ് പോയിൻ്റ് ഉണ്ട് കേട്ടോ. അവിടെ അവർ ഫുഡ് അലൗ ചെയ്യുന്നില്ല. കാരണം നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ അവിടെ കുരങ്ങൻ വരും എന്നൊക്കെയാണ് അവർ പറയുന്നത്. കുരങ്ങൻ നമ്മളെ മേലേക്ക് ചാടും. അതുകൊണ്ട് ഇവിടെ ഫുഡ് അലൗഡ് അല്ല കേട്ടോ, കൊണ്ടുപോകാൻ പറ്റില്ല. ദൈവനെയും കൊണ്ട് ഞങ്ങൾ എന്താ പറയുക, ഹായ്, നമ്മളിപ്പോൾ സൂചിപ്പാറ എത്തിയിട്ടുണ്ട്. ഇനിയൊരു 1 കിലോമീറ്റർ നമ്മൾ നടക്കാനുണ്ട് കേട്ടോ. 1 കിലോമീറ്റർ, അതെ 1 കിലോമീറ്റർ നമുക്ക് നടക്കാനുണ്ട്. പക്ഷേ നല്ല വഴികളൊക്കെയാണ്, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് അവിടെ അപ്പോൾ നമ്മളിതാ സ്ഥലത്തെത്തി.
അപ്പോൾ ഫൈനലി നമ്മൾ പ്ലേസിലെത്തി. ജാൻ ഡ്രസ്സൊക്കെ അയക്കുകയാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ ചാടാൻ വേണ്ടിയിട്ട്. ആൾ ചോദ്യോത്തരമൊന്നും ഇല്ല, പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ അയക്കുകയാണ്. അപ്പോൾ ഡ്രസ്സെല്ലാം അയച്ചു കൊടുത്തു. അങ്ങനെ രണ്ടുപേരും കൂടെ വെള്ളത്തിലോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരേക്കാളും കൂടുതൽ നല്ലപോലെ എൻജോയ് ചെയ്തത് ജാൻ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ 2.5 മണിക്കൂറോളം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ആൾക്ക് വരാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ സൂചിപ്പാറ വെള്ളച്ചാട്ടം. ഇനി നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.